NRAGW മുനിസിപ്പൽ കമ്മിറ്റി ഇന്ന് കൊയിലാണ്ടി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണത്തിന് മുൻപ് വേതനം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രവർത്തകർ നഗരസഭാ ഓഫീസിന് മുന്നിൽ മാർച്ച് നടത്തിയത്. NRAGW മുനിസിപ്പൽ സെക്രട്ടറി വി സുന്ദരൻ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. അടുത്ത ആഴ്ച ഓണം വരികയാണ്. ഓണം എന്ന് പറയുന്നത് നമ്മളൊരു വലിയ ഉത്സവം തന്നെയാണ്. ആ ഓണക്കാലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കയ്യിൽ അവരുടെ ഒരു ചെറിയ പൈസയെങ്കിലും എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റുകളാകെ സജീവമാകുകയാണ്. അവരുടെ ചില്ലറ അത്യാവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നതാണ്. ആരെയും ആശ്രയിക്കാതെ തന്നെ ആ ഒരു ആവശ്യമാണ് നമ്മൾ മുനിസിപ്പൽ അധികൃതരുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഒരു 4 ദിവസം മുമ്പ് ഞങ്ങൾ പ്രതിനിധികൾ മുനിസിപ്പൽ സെക്രട്ടറിയെയും ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർപേഴ്സണെയും കണ്ട് കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രൂപ അധ്യക്ഷത വഹിച്ചു. പി ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. CT ബിന്ദു, PK ഭരതൻ, M പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു.